കാറുള്ള നമ്മളെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ്. കാർ ഉപയോഗിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാറിൽ വെച്ച് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുകയും അത് നമ്മുടെ കാറിൽ വീഴുകയും ചെയ്യും. അതിപ്പം നമ്മുടെ സീറ്റ് നമുക്കത് കേടാകുന്നതായിട്ട് കാണാം. നമുക്ക് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഉണങ്ങിപ്പിടിച്ച്. അപ്പോൾ അത് എങ്ങനെ അതിൻ്റെ ആ ചെളി അല്ലെങ്കിൽ ആ കാർ നമ്മൾ എങ്ങനെ ഇന്ന് കളയാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചെറിയൊരു ടിപ്പാണ്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ നമ്മൾ കാറിൽ നിന്ന് ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ ആ ആഹാരം കഴിക്കുമ്പോൾ അത് കാറിൽ വീഴുകയും അത് കാർ പിടിച്ച് ഈ ഒരു രൂപത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം യാത്രയിൽ പോയപ്പോൾ കൊച്ചിന് ആഹാരം കൊടുത്താണ്. നിങ്ങൾക്ക് കാണാം, നല്ലതുപോലെ കാണാം. അപ്പോൾ ഇതെങ്ങനെ കളയാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു ചെറിയ ബ്രഷ് എടുക്കുക. ഈ ബ്രഷ് നമുക്ക് ഇതെടുത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് അടിച്ച് പൊടികളൊക്കെ ഒന്ന് ഒന്ന് കളയുക. സിമ്പിളായിട്ട് നമുക്ക് കളയാം. ഇത് വളരെ ഈസിയാണ്. അതിന് ഈ പൊടിയെല്ലാം ഒന്ന് അടിച്ച് കളയുക. അതിനുശേഷം നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം. വളരെ ഈസിയാണ്. ഒരു 3 സാധനം മാത്രം മതി. നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സൊല്യൂഷൻ ഉണ്ടാക്കാനായി ഞാൻ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ വെള്ളമാണ്. ഈ കപ്പിൽ 1 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, നമ്മൾ നാട്ടിൽ പറയും അപ്പക്കാരം അല്ലെങ്കിൽ സോഡാപ്പൊടി എന്നൊക്കെ പറയും. നമുക്ക് ഇതിൽ 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ അതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ അപ്പക്കാരം അല്ല ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ഫുൾ നാരങ്ങ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു ഫുൾ നാരങ്ങ നല്ലപോലെ പിഴിഞ്ഞ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്ക് നല്ല മണം കിട്ടാനായിട്ട് ഇതിൻ്റെ തൊണ്ട് നമുക്ക് ചീകി ഇതിൻ്റെ അകത്തൂടെ ആഡ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് നല്ല മണം കിട്ടാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഇങ്ങനെ നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഈ തൊണ്ട് ചീകി ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല മണം കിട്ടും. നമുക്ക് നമ്മുടെ സീറ്റിനും സോഫയ്ക്കൊക്കെ നല്ല മണം കിട്ടും. അതുകൊണ്ട് നമുക്ക് ഈ നല്ലപോലെ പിഴിഞ്ഞെടുത്തു ഇതിനകത്ത് നല്ലപോലെ ഒരു സ്പൂൺ എടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. സ്പൂൺ എടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് കാണാം നല്ലൊരു പത പോലെ വരാൻ തുടങ്ങും. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് നല്ല മണം കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടീഷണറോ അല്ലെങ്കിൽ ഒരു ഷാമ്പുവോ എല്ലാം സ്വല്പം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നല്ല മണം കിട്ടാൻ വേണ്ടി ഇവിടെ ഷാമ്പു ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സ്വല്പം ഇട്ടാൽ മതി കേട്ടോ. സ്വല്പം ഷാമ്പു ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. നമ്മുടെ സൊല്യൂഷൻ ഇപ്പോൾ റെഡിയായി. നമുക്ക് നേരെ കൊണ്ടുപോയി തുടച്ചു കൊടുക്കാം. നമുക്ക് കാണാൻ അതിൻ്റെ മാറ്റം കാണാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. വെറും 3 കാര്യം മാത്രം മതി. 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടി, അതിലേക്ക് നമ്മൾ ഒരു ഫുൾ നാരങ്ങ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം സ്വല്പം ഷാമ്പു, ഇത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് കഴിഞ്ഞ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടിരിക്കുകയാണ്. സൊല്യൂഷൻ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലിരിക്കുന്ന ജസ്റ്റ് ഒരു ടവൽ എടുക്കുക. ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള ടവൽ എടുക്കുക. ടവലെടുത്ത് ഒന്നും കൂടെ ഇതിന് മുകളിലൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ സിമ്പിൾ ടവൽ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് സൊല്യൂഷനിലേക്ക് ആ ടവൽ മുക്കി നമുക്ക് തുടച്ചു കൊടുക്കാം. ഞാൻ ചിലപ്പോൾ ഷാമ്പു ഉപയോഗിച്ചു, അതാണ് ഇങ്ങനെ പതഞ്ഞു വരുന്നത്.
പക്ഷെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പെട്ടെന്ന് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ലതുപോലെ ഒന്ന് തുടച്ചുകൊണ്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. നല്ലതുപോലെ ഉണ്ടായിരുന്നു. ഇത് നോർമൽ സീറ്റാണ്, ലെതർ സീറ്റ് അല്ല. ലെതർ സീറ്റിൽ ഇങ്ങനെ ഉപയോഗിച്ചാൽ പോകും. അതുകൂടാതെ വേറൊരു സൊല്യൂഷൻ ഉണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയ്ക്കകത്ത് നിങ്ങളെ പരിചയപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുകൊണ്ട് ചെളി പറ്റി വരും. ഇങ്ങനെ നല്ലപോലെ തുടച്ചു കൊടുക്കുക. അപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഉണങ്ങാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ലതുപോലെ പോയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലപോലെ സീറ്റൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ചെളിയൊന്നുമില്ല, നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഒരു ചെളി പോലും ഇല്ല, പൊടി പോലും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഐഡിയ ഉപയോഗിക്കാം. നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ചെളി ഉണ്ടായിരുന്നിടത്തെല്ലാം ചെളി പോയി, നല്ല സൂപ്പറായിട്ട് സീറ്റ് ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ഐഡിയ നിങ്ങൾക്ക് ഉപയോഗിക്കാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ഈ ഐഡിയ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ കാറിലെ സീറ്റിലെ ചെളികളെല്ലാം കളയാൻ ശ്രമിക്കുക. അപ്പോൾ ചെളിയൊക്കെ നല്ലതുപോലെ പോവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. Jithin Tips and Travel. Thank you. Bye bye.